ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചുമ കഫക്കെട്ട് മാറാനുള്ളൊരു ഹോം റെമഡിയാണ് കേട്ടോ. ഞാനിവിടെ 10 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് അരിക്കണം. നന്നായിട്ട് അരിച്ച് ഒരരിപ്പ വെച്ച് അരിച്ചെടുക്കാം. ചുവന്നുള്ളി നല്ല ഒരു മരുന്നാണ് ചുമയ്ക്കെല്ലാം. കഫ അലിഞ്ഞ് പോകാൻ പറ്റിയ ഒരു മെഡിസിനാണ് കേട്ടോ ഇത്. ഉണ്ടോ? ഇപ്പോൾ ഇതൊരു 3 ടീസ്പൂണോളം ഉണ്ടാവും നമ്മുടെ ഈ ചുവന്നുള്ളിയുടെ ജ്യൂസ്. ഞാൻ പിന്നെ എടുക്കുന്നത് ഹണിയാണ്. അത് ഞാനൊരു 3 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. ചുമ പെട്ടെന്ന് മാറാൻ നല്ല ഒരു മരുന്നാണ് കേട്ടോ ഇത്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ചുമ മാറ്റിയെടുക്കാം. ഇത് കഴിച്ച് ഉടനെ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. നിർത്താതെ ചുമയ്ക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് ഇത് പെട്ടെന്ന് കഴിച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ചുമ കുറയുന്നതായിട്ട് കാണാം. ഇതൊരു 3 ദിവസം അടുപ്പിച്ച് ഇതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം. അപ്പോൾ നമ്മുടെ നെഞ്ചത്തുള്ള കഫം മൊത്തം അലിഞ്ഞു പൊക്കോളും, ചുമയും മാറും. കുട്ടികൾക്കാവുമ്പോൾ ഇതുപോലെ 3 ടീസ്പൂൺ ഒഴിക്കുകയാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. വേണമെങ്കിൽ 1.5 ടീസ്പൂൺ തേൻ ഒഴിച്ചാലും മതിയാവും കേട്ടോ. വലിയവർക്ക് കഴിക്കുമ്പോൾ 1.5 ടീസ്പൂൺ ഒഴിച്ചാലും മതിയാകും. ഇതിന് റെഡി ആയിട്ടുണ്ട്, ഇത് കഴിക്കാം. ഇനി വേറൊരു റെമഡിയും കൂടിയാണ്. ഇതുപോലെ ഞാനൊരു 10 ചുവന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കൽക്കണ്ടാണ് ചേർക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. പൊടിക്കുകയാണെങ്കിൽ നമ്മൾ ഇത് മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് ചരിച്ച് വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന ആ ജ്യൂസ് കഴിച്ചാലും മതി. ഞാനിപ്പോൾ ചെയ്യുന്നത് ഇത് ഫുള്ളായിട്ടങ്ങ് കഴിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.